ഹലോ കൂട്ടുകാരെ, വെൽക്കം ടു വാവാസ് കിച്ചൺ. ഇന്ന് നമുക്ക് എമ്മാരി ചൂടത്ത് ഉണ്ടാക്കി കുടിച്ചാൻ പറ്റിയ നല്ലൊരു മോരും വെള്ളം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 3 ചെറിയുള്ളി, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതാണ് എടുത്തുക്കണത്. ഇനി നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ചെറുള്ളിയും അതേപോലെ കറിവേപ്പിൻ്റെ തണ്ടുമെന്ന് ഒരു അരമുറി ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ കൂടിയും ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിലും കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഞാനിത് നല്ലോണം അരച്ചെടുത്തുക്കണു. ഇനി നമുക്ക് ആ ബാക്കിയുള്ള വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് 2 കപ്പ് വെള്ളം കൂടി ഇത് പാർന്ന് കൊടുക്കുക. 1 കപ്പ് തൈരിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള മോരും വെള്ളം റെഡി ആയിക്കണു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിന് തണുപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഐസും കട്ടയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.